ഇറ്റ്സ് മീ രാഹുൽ ഫാബി. വെൽക്കം ടു Fabbsonwheels. അപ്പോൾ എന്തായാലും ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡിലൊക്കെ നിങ്ങൾ തന്നിരിക്കുന്ന ആ ഒരു ബിഗ് സപ്പോർട്ടിന് ഹാറ്റ്സ് ഓഫ്. അപ്പോൾ എന്തായാലും ആരെയും കൂടുതൽ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ നമുക്ക് എപ്പിസോഡിലോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അനിയൻ്റെ മാരേജാണ്, ഹൗസ് വാമിംഗ് ആണ്, അങ്ങനെ കുറേ തിരക്കുകളായതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ് ഇടായിരുന്നത്. എന്തായാലും അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഷീറ്റ് തീർന്നിട്ടുണ്ട്, ഷീറ്റ് എടുക്കാൻ പോകുന്നു, കടയിലോട്ട് പോകുന്ന കാഴ്ചകൾ, ആ ഷീറ്റുമായിട്ട് വന്നിട്ട് വണ്ടിയുടെ ബാക്കിയുള്ള കാഴ്ചകൾ, കുറേ കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് ഈ ഒരു എപ്പിസോഡിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം വണ്ടി ഫുൾ അഴിച്ച് എല്ലാം അവിടെ ഇവിടെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പുതിയ വർക്കിന് വേണ്ടിയിട്ടുള്ള പുതിയ സാധനങ്ങളിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലാസ്റ്റ് എപ്പിസോഡിലൊക്കെ നമുക്ക് കുറച്ച് വ്യൂ കുറവായിരുന്നു. നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് വീഡിയോസ് കാണുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളെ അത്രത്തോളം സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനി പോകാൻ പോകുന്ന കോറായിട്ടുള്ള വണ്ടിയുടെ പണികളിലോട്ടായിരിക്കും നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലാസ്റ്റുള്ള വീഡിയോസൊക്കെ നിങ്ങൾ മാക്സിമം കാണാത്തവർ കാണുക. അതോടൊപ്പം തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യം എപ്പോഴും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം വഴിയായിരിക്കും നമ്മൾ എപ്പോഴും അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും കൂടുതലും നമ്മൾ ഇടാറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ Fabbsonwheelsൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം മാക്സിമം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID Fabbsonwheels തന്നെയാണ്. അത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ബാക്കിയുള്ള പ്ലേലിസ്റ്റിലുള്ള എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ കാര്യം, കല്യാണവും പെരാസോലിയും ഉണ്ട്. അപ്പോൾ അത് ലൈവ് വേണോ അതോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്താൽ മതി, അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യാവുന്നതാണ്. ഞാനതങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങളത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വരുന്ന വീഡിയോയുടെ അണ്ടറിൽ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ വേണോ ലൈവ് വേണോ എന്നുള്ള കാര്യം, ആ പ്രസൻറ്റ് ഡേ നിങ്ങൾക്ക് ലൈവ് ആണോ വീഡിയോ വേണോ എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഇപ്പോൾ അതനുസരിച്ചിട്ട് ഭൂരിപക്ഷം ആൾക്കാരുടെ ഒരു കമൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചെയ്യാവുന്ന ആ ഒരു കാര്യം നമുക്ക് ചെയ്യാം. പിന്നീട് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ വാൻ ലൈഫിൻ്റെ കാര്യങ്ങളോട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വണ്ടി എടുക്കാൻ പോവുകയാണ്. പുതിയ വണ്ടി എന്ന് വെച്ചാൽ നമ്മൾ ജിപ്സിയാണ് എടുക്കുന്നത്. ഓൾറെഡി നമ്മൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എൻ്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് 2021 വരാൻ പോകുന്നത്. അപ്പോൾ റീസ്റ്റോറേഷൻ മാത്രമല്ല, ട്രാവലിംഗ് ഉണ്ട്, വാൻ ലൈഫ് ഉണ്ട്, ഫുഡി ട്രക്ക് ട്രാവൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ വേണം, എൻ്റെ കൂടെ തന്നെ യാത്രകൾ ചെയ്യുക. അപ്പോൾ എന്തായാലും കൂടുതൽ ആരെയും വെയിറ്റ് ചെയ്യിപ്പിക്കുക, നമുക്ക് ഒരുപാട് നിങ്ങളെ അങ്ങോട്ട് ബോറടിപ്പിക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. നമ്മൾ വീണ്ടും ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഉണ്ടായിരുന്ന ഷീറ്റൊക്കെ നമുക്ക് അവിടെ തീർന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ കരുനാപ്പിളാണുള്ളത്, പൊയ്കയിൽ സ്റ്റോഴ്സിലാണോ ഉള്ളത്. അപ്പോൾ ചേട്ടൻ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് 4 അടിയുടെ 20 കേജാണ്. 4 അടിയുടെ 20 കേജാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 1200 രൂപയാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഷീറ്റിൽ തീരുമെന്നും തോന്നുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും വീണ്ടും ഷീറ്റൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പോൾ ചേട്ടൻ അത് കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടൻ മെയിൻ സ്റ്റാഫാണ്. പേര് പറഞ്ഞ ബ്രോ? അജീഷ്. ഇവരാണ് നമുക്ക് വണ്ടിയുടെ പാച്ച് വർക്കിനുള്ള ഷീറ്റൊക്കെ ശരിയാക്കി തരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ 4 അടി നമ്മളിന്ന് കൊണ്ടുപോകാൻ പോകുന്നു പോളോക്കകത്ത്, നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത്. പക്ഷേ 4 അടിയായിട്ട് അതിനകത്ത് കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഷീറ്റ് മടക്കാൻ പോകാം. ഒന്ന് മടക്കിക്കൊണ്ടു. ഓക്കെ, അപ്പോൾ ഷീറ്റ് അങ്ങനെ അവർ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോളോക്കകത്ത് കയറാം. ഇവർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ഇവർ നമുക്ക് കട്ട സപ്പോർട്ടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഉള്ളത് കരുനാപ്പള്ളി ചന്തയ്ക്കകത്ത് പൊയ്കയിൽ എന്ന് പറഞ്ഞൊരു സ്റ്റോറാണ്. അത്യാവശ്യം പാച്ച് വർക്കിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്നതും ഇങ്ങനെയുള്ള ഹാർഡ്വെയർ സാധനങ്ങളൊക്കെ കിട്ടുന്നത് നമുക്ക് പൊയ്കയിൽ തന്നെയാണേ. ഇപ്പോൾ എന്തായാലും അവർ രണ്ടുപേരും നമ്മുടെ പോളയ്ക്കകത്ത് കയറ്റുന്നുണ്ട്. അയ്യോ, അപ്പുറത്തെ ഡോർ തുറന്നു കേട്ടോ. ഓക്കെ, അടയല്ലോ. ഓക്കെ, അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഡോർ അടയും. ഓക്കെ ബ്രോ, ശരി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെന്തായാലും പൈസ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതൊന്ന് നോക്കാം. ജപ്പാൻ ഷീറ്റ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ജപ്പാൻ ഷീറ്റാണ് കേട്ടോ. ഈ ജപ്പാൻ ഷീറ്റിൻ്റെ കാര്യം ഒന്ന് പറയുക കേട്ടോ. അത്യാവശ്യം എങ്ങനെയുള്ള ഷീറ്റാണ്? ക്വാളിറ്റിയുള്ള ഷീറ്റാണ് അല്ലേ? ചേട്ടൻ പറയുന്നത് അത്യാവശ്യം നല്ല ഷീറ്റാണ്, ജപ്പാൻ ഷീറ്റ് അത്യാവശ്യം നല്ല ഷീറ്റാണെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പൈസ കൊടുക്കാം. 1200 അല്ലേ? ആ, ബില്ലെടുക്കാം. നമുക്ക് ബില്ലെടുത്തോണ്ടിരിക്കുകയാണേ.
നമ്മളങ്ങനെ ഷീറ്റുമായിട്ട് വർക്ക്ഷോപ്പിലെത്തി. നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ 12 മണിയായി. കാര്യം ഷീറ്റ് എടുക്കാനും കല്യാണം വിളിക്കാനും ഒക്കെ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് തിരക്കായിരുന്നു. നമ്മളിപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിലോട്ടൊന്ന് കയറുക, എന്നിട്ട് മനേട്ടൻ്റെ കയ്യിൽ നമുക്ക് ഷീറ്റ് കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇനി ആ കാര്യങ്ങളൊക്കെ നോക്കാം. ഞാനിപ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ടാണ് വന്നത്. ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ, പോളോ എടുത്തിട്ടാണ് വന്നത്. ഇതിപ്പോൾ മനു വണ്ടി റെഡി ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ വണ്ടി അവിടെ പണിയുന്നത്. മനോജനേട്ടന് വേറെ കുറേ വർക്കുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ 800 ഇടയ്ക്ക് കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇനി എന്തായാലും ഷീറ്റൊക്കെ ഇറക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇനി സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി 12:30 ആയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ഇതാ ഒരാൾ വരുന്നുണ്ട് ഷീറ്റ് എടുക്കാൻ വേണ്ടി. ഇതാ മനോട്ടം വരുന്നുണ്ടേ. നമുക്ക് എന്തായാലും ഷീറ്റൊക്കെ എടുത്ത് മനോട്ടിന് കൊടുക്കാം. ഹലോ മിസ്റ്റർ പെരേരാ, മേടിച്ചു. ഇതാ തുറക്ക്. ഇതായിരിപ്പുണ്ട് ശിവതാ, മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഷീറ്റ് മേടിച്ച് മിക്കവാറും ഒരു മെറ്റൽ ഷോപ്പ് തുടങ്ങാനുള്ള പൈസ അതിനകത്താവും തോന്നുന്നു. ഇറക്കിയോ പിടിച്ചിറക്കാം. മനു നിർത്തടാ, ഞാൻ വീഡിയോ എടുക്കാൻ ആളില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് ഷീറ്റ് ഇറങ്ങി 20 കേജാ അത്. 20 കേജാ, 1326. ഇത് റേറ്റ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും ആ ബില്ലൊന്ന് നോക്കണം. എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. നമുക്ക് ആ ബില്ല് നോക്കാം. 20 അല്ല ഏട്ടാ, അതാ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് 20 എന്നുള്ളത്. 20 ഓക്കെ എടുക്കുന്നുണ്ട്. കാര്യം സൈഡ് എങ്ങനെ തട്ടിക്കഴിഞ്ഞാലേ ഇതിൻ്റെ പണി തീരും. വണ്ടിയുടെ ആ സൈഡൊക്കെ കീറുകയൊക്കെ ചെയ്യും. പിന്നെ വേറെ കാര്യം, നമ്മുടെ പോളോ ആരും കണ്ടിട്ടില്ലല്ലേ. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിയാണ് പോളോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്തായാലും ഷീറ്റ് കൊണ്ടുവന്നു. ഈ പ്രാവശ്യം ഓട്ടോക്കാരന് കൂലി കൊടുത്തില്ല. അങ്ങനെ മനോട്ടനും നമ്മുടെ കൊച്ചിയക്കനും കൂടെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അല്ല, ഷീറ്റ് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമുക്കിനി എന്തായാലും പണിയൊക്കെ തുടങ്ങാൻ പോകാം. ഇപ്പം മിക്കവാറും കുറേ ഷീറ്റ് വാങ്ങി എന്നെക്കൊണ്ട് കുത്തുവാള എടുപ്പിക്കുമെന്നാണ് തോന്നുന്നത്. ഒരു വീട് വയ്ക്കാനുള്ള ഷീറ്റ് ഇപ്പോൾ ഇതിനകത്തായിട്ടുണ്ട്. തമാശ എന്താണെന്നറിയാമോ, ഒരു ഷീറ്റ് വാങ്ങിക്കൊണ്ട് വന്ന് എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആ ഷീറ്റ് കാണത്തില്ല. അപ്പോൾ മനേട്ടാ, നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങാം. ഒരു ഡീല് കൊടുത്തേ, ഡൺ കൊടുക്ക്. ഓക്കെ ഫൈൻ. മനോട്ട വേറൊരു കാര്യം പറയണം. മനോട്ടനാണെങ്കിൽ ഒരു മുട്ടൻ ഫാൻസ് ഫോളോയിങ് ഉണ്ട്. എല്ലാവരും മനോട്ടനെ തിരക്കി കമൻറ്റ് ചെയ്യണം. മനോട്ടൻ്റെ നമ്പരൊക്കെ ചോദിക്കുന്നുണ്ട്. കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? നമ്പരൊന്ന് കൊടുക്കാം. ഒന്ന് കൊടുത്തേ, നമ്പർ പറഞ്ഞേ. ബിജോണ്ണ ഇവിടെ കിടന്ന് അടി കിടന്ന് പണിയുന്നുണ്ട്. അതിനിടയ്ക്ക് ഇരുന്ന് ഡയലോഗ് അടിക്കും, നമ്പർ കൊടുക്കല്ലേന്ന്. പറഞ്ഞോ. 95 26 18 0734. ഓക്കെ, അപ്പോൾ മനോട്ടൻ്റെ നമ്പർ എല്ലാവർക്കും ഡയറക്റ്റ് കിട്ടിയല്ലോ. ഇതൊക്കെ ആലോചിക്കാത്ത ഒരു നടൻ ഇവിടെ കിടപ്പുണ്ട്, വണ്ടിയുടെ അടി കിടന്ന് പണിഞ്ഞുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ അവരുടെ സെഷനിലോട്ട് നമ്മുടെ പാച്ചോർക്ക് തീർന്നാൽ മാത്രമേ നമ്മുടെ വണ്ടി എത്തത്തുള്ളൂ. മനോട്ടൻ നമ്മുടെ അടുത്ത 2 ഡോർ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ ഈ ഒരു എപ്പിസോഡിലുണ്ടാവും. അപ്പോൾ എന്തായാലും ആ സീറ്റ് കിടക്കുന്നു, ഡോർ 2 കിടക്കുന്നു, സീറ്റ് ഒരെണ്ണം കിടക്കുന്നു. ഇവിടെ ഓക്കെ. അയ്യോ, ഇങ്ങനെ ഇതെല്ലാം ഇളക്കി കേട്ടോ. മനോട്ടൻ ഇതെല്ലാം ഊരി എല്ലാം കുളമാക്കി, മൊത്തം കുളമാക്കി. ഇനി എന്നിട്ട് പണിഞ്ഞെല്ലാം റെഡിയാക്കി തരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് വേണം നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. മനോട്ടൻ സെറ്റാക്കും, അറിയാമല്ലോ നിങ്ങൾക്ക്. മനോട്ടൻ ആൾ പുലിയാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പണിയുടെയും വർക്കിൻ്റെയും വീഡിയോസൊക്കെ നമുക്ക് എന്തായാലും എടുക്കാം. വിജയണ്ണ അടി കിടപ്പുണ്ട് കേട്ടോ. വിജയണ്ണൻ്റെ വർക്കും സെഷനൊക്കെ എത്തുന്നുള്ളൂ. ഈ ലോകത്ത് ആദ്യമായിട്ടാണ് വർക്ക്ഷോപ്പിൽ വരുമ്പോഴത്തേക്ക് ഈ വെള്ള മാസ്ക് വെച്ചുകൊണ്ട് വരുന്ന ഈ ഒരു മനുഷ്യനെ ഇങ്ങനെ മാത്രമേ കാണാൻ പറ്റുന്നത്. ഇത് കണ്ടാൽ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ മനോട്ടൻ എങ്ങനെ കൃത്യമായിട്ട് വെട്ടിയെടുക്കുന്നത്. പറയുമ്പോൾ ഒരു കാർഡ്ബോർഡിനകത്താണ് വെട്ടിയെല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ടാണ് ആളത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കാഴ്ച നമുക്ക് നേരത്തെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഒരു വലിയ കാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവിടെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് നോക്കാം. മനോട്ടൻ്റെ നമ്മൾ ഇപ്പോൾ അളവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഈ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയാണ് ഈ പഞ്ചൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ് ഇപ്പോൾ കക്ഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഇവിടുത്തെ ഈ ഒരു പീസിൻ്റെ വർക്കാണ് ഇന്ന് കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെൽഡ് ചെയ്തിട്ടില്ല, നമ്മൾ വെൽഡ് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫുള്ള് വെൽഡിങ് കഴിഞ്ഞു. ഇവിടുത്തെ തന്നെ നമ്മൾ നേരത്തെ ഒരു വർക്കിൻ്റെ ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു പീസ് വെച്ച് വെൽഡ് ചെയ്തു. പിന്നെ ഫ്രണ്ടിലത്തെ ആ ഒരു വെൽഡിങ് നമ്മൾ ചെയ്തു. അപ്പോൾ ഇന്നിനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഫ്ലാറ്റിൻ്റെ വർക്കാണ്. ഇത് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. കേസ് നമുക്ക് ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കും. കാര്യം ഇത് ഫുള്ളി കംപ്ലീറ്റ് ആയ രീതിയിലായിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു ട്രാജഡി ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ പഴയ സാധനം വെട്ടിക്കളഞ്ഞ സമയത്താണ് നമുക്കത് മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ ഇതങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ചേസിൻ്റെ അവസ്ഥ കണ്ടോ, ഇത് ഫുള്ള് നമ്മൾ ശരിക്കും വിചാരിച്ച ചേസിന് അടിയിൽ വരുന്ന സ്റ്റേ ആണത്. ഈ സ്റ്റേ ഫുള്ള് പൊടിഞ്ഞു പോയിരിക്കുക. കാര്യം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് പണി കയ്യിൽ കയറി കിട്ടത്തില്ല. കാര്യം ഒട്ടും പാച്ച് വർക്ക് ചെയ്ത് എടുക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു അടിയിലത്തെ ചേസും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്താണെന്നുള്ളത് അങ്ങോട്ട് നമുക്ക് കണ്ട് തന്നെ അറിയണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വല്ലാത്തൊരു വിഷമത്തിലായിപ്പോൾ. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതിനടിയിലെന്ന് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും ഇത് കണ്ടോ ഇതെല്ലാം ദ്രവിച്ച് പോയിരിക്കുക. ഇനി ഇത് ഫുള്ള് നമ്മളിത് എന്താ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ മച്ചന്മാരൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പ്രത്യേകിച്ച് ആരും പോകരുത്. പ്രത്യേകിച്ച് ഒന്നുമല്ല, നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നതൊക്കെ ആയിരുന്നു എനിക്കുള്ളൊരു എൻകറേജ്മെൻറ്റ്. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോസൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തുള്ള ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ജസ്റ്റ് കുറച്ച് വീഡിയോസിന് ഡിലേ വരാനുള്ള ചാൻസ് ഉണ്ട്. അനിയൻ്റെ കല്യാണമാണ്, വീട്ടിലെ പെരോസ്റ്റോലിയാണ്, അതിൻ്റെ തിരക്കിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും നിങ്ങളെ കൂടുതലൊന്നും ഞാൻ വെയിറ്റ് ചെയ്യിപ്പിക്കത്തില്ല, നമ്മൾ മാക്സിമം വരും. പിന്നെ ഞാൻ ഒരു കാര്യം ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണത്തിൻ്റെയും മീൻസ് ഹൗസ് വാമിങ്ങിൻ്റെയും വീഡിയോ വേണോ അതോ ലൈവ് വേണോ, അന്നത്തെ സെയിം ഡേ ലൈവ് വേണോ വീഡിയോ വേണോ, അത് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ അണ്ടറിൽ കമൻറ്റ് ചെയ്യണം. അതനുസരിച്ച് ഭൂരിപക്ഷം അനുസരിച്ച് നമുക്ക് അതിനകത്തൊരു തീരുമാനം എടുക്കാവുന്നത്. പിന്നെ അതുപോലെ വേറെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം കൂടെ പറയാം. നമ്മളൊരു ഗീവ് അവേ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പൈസ ഒന്നുമില്ല, നിങ്ങളെപ്പോലൊക്കെ തന്നെ നിങ്ങളിൽ ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു ഗീവ് അവേ എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഗീവ് അവേ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു. ഗീവ് അവയുടെ കാര്യം വേണോ വേണ്ടയോ എന്നുള്ള കാര്യം കൂടെ കമൻറ്റിലൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാം ID, അതുപോലെ തന്നെ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ, ഇതൊന്നും ആരും മറക്കത്തില്ല എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഇൻസ്റ്റാഗ്രാമിൻ്റെ ID കാര്യം ഞാൻ പറയുന്നത് Fabbsonwheels തന്നെയാണ്. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ പേജിൻ്റെ പേര് Fabbsonwheels തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് അടുത്ത ഒരു കിട്ടിലെ എപ്പിസോഡിൽ കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും Fabbsonwheels ഫാമിലിക്കും ഗുഡ് ബൈ.